ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ഷാനി. വെൽക്കം ടു ഡോക്ടർ ഷാനീസ് കിച്ചൺ. ഓണം സീരീസിലെ ഇന്നത്തെ നമ്മുടെ ഓണസദ്യ വിഭവം തീയലാണ്. പലതരം പച്ചക്കറികൾ ഉപയോഗിച്ച് നമ്മൾ തീയൽ തയ്യാറാക്കാറുണ്ട്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിത്തീയലാണ്. സദ്യയ്ക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെക്കാൻ പറ്റുന്ന വിഭവങ്ങളിലൊന്നാണ് ഉള്ളിത്തീയൽ. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ കാണിച്ച ഇഞ്ചിപ്പുളിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടുകാണുമെന്ന് ഞാൻ കരുതുന്നു. പുളിയിഞ്ചിയും തീയലും ഒക്കെ നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സദ്യാ ദിവസം കുറച്ച് പണികളൊക്കെ ഒന്ന് ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മൊബൈലിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തീയൽ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. തീയലിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു അടികട്ടിയുള്ള കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് തേങ്ങ ചിരകിയതാണ്. ഒരു ചെറിയ തേങ്ങ മുഴുവനായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുക്കുന്ന സമയത്ത് ഒരേപോലെ പെട്ടെന്ന് മൂത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് എല്ലാ കട്ടകളായിട്ടുള്ള കഷ്ണങ്ങളും എല്ലാം ഇതുപോലെ ഒരേപോലെ നമുക്കിങ്ങനെ അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കടായിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി തേങ്ങ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ എന്ന് പറയുമ്പോൾ ഒരു 1/2 ടീസ്പൂണിൽ താഴെ മാത്രമാണ്. ഒരല്പം മാത്രം ഉലുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർക്കുന്നത് മുഴുവൻ മല്ലിയാണ്. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒതന്റിക് ആയിട്ടുള്ള രീതിയിൽ മുഴുവൻ മല്ലിയും മുളകും ഒക്കെ ചേർത്തിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചേർക്കാൻ താല്പര്യമില്ല എങ്കിൽ തേങ്ങ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മുളകുപൊടിയും മല്ലിപ്പൊടിയും ചേർത്താലും മതി. ഞാനിവിടെ എടുത്തിരിക്കുന്ന മുഴുവൻ മല്ലിയുടെ അളവ് എന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂണാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മല്ലിയുടെ അളവിൽ വ്യത്യാസങ്ങൾ വരുത്താം. ഞാനിതിലേക്ക് നല്ല എരിവുള്ള മുളക് എടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് 5 എണ്ണമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. തീയലെന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്പൈസിയാണ് എന്ന് വെച്ചാൽ ഒരുപാട് ഓവറായിട്ടുള്ള എരിവ് ഉണ്ടാവില്ല. അപ്പോൾ പാകത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾക്കിതിലേക്ക് മുളക് ചേർക്കാവുന്നതാണ്. നമ്മുടെ തീയലിന് നല്ല ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കാശ്മീരി റെഡ് ചില്ലി എടുത്തിട്ടുണ്ട്. പിരിയൻ മുളകാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, തികച്ചും ഓപ്ഷണലാണ്. ചേർത്തില്ല എന്ന് വെച്ചാൽ ഒരു കുഴപ്പവുമില്ല. അത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് മുറിച്ചിടുന്നുണ്ട് കൈകൊണ്ട്. നമ്മൾ തീയലിന് തേങ്ങ വറുത്തെടുക്കുന്നതിലാണ് ഈ തീയലിൻ്റെ ഒരു രുചിയുടെ ഇതിരിക്കുന്നത്. കാരണം നമ്മൾ എത്രമാത്രം സമയമെടുത്ത് നന്നായിട്ട് ആ തേങ്ങ വറുത്തെടുക്കുന്നോ അത്രയും നമ്മുടെ തീയലിൻ്റെ രുചി കൂടും. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ നല്ല വിളഞ്ഞത് എടുക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. നന്നായിട്ട് തേങ്ങ മൂത്ത് നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് വരണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ തീയൽ നല്ല ടേസ്റ്റി ആവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് തേങ്ങ വറുത്ത് കിട്ടുന്നതിന് വേണ്ടി ഹൈ ഫ്ലെയിമിലിട്ട് വേഗം ഇളക്കി മൂപ്പിച്ചെടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് അതിനനുസരിച്ച് ടേസ്റ്റും കുറയാൻ സാധ്യതയുണ്ട്. നമുക്കിതിലേക്ക് 1 പിടി കറിവേപ്പില പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങയുടെ ഈ ഒരു കൂട്ട് ഉപയോഗിച്ച് തന്നെ നമുക്ക് വ്യത്യസ്തങ്ങളായ പല രീതിയിലുള്ള തീയലുകൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസ് ഉപയോഗിച്ചും തീയൽ തയ്യാറാക്കാവുന്നതാണ്. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കോമൺ ആയിട്ട് തയ്യാറാക്കുന്ന തീയലുകൾ പാവയ്ക്ക തീയൽ, വെണ്ടയ്ക്ക തീയൽ, അതുപോലെ വഴുതനങ്ങ ഉപയോഗിച്ച ചില ആളുകളെങ്കിലും തീയൽ തയ്യാറാക്കാറുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടും കോമൺ ആയിട്ടും ഉള്ളത് ഉള്ളിത്തീയലാണ്. അതുകൊണ്ട് തന്നെ ഞാനിന്നിവിടെ ചെറിയ ഉള്ളി ഉപയോഗിച്ചുള്ള ഉള്ളിത്തീയലാണ് തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ മാത്രമാണ് ഇതിലേക്ക് സവാള എടുക്കാൻ പാടുള്ളൂ. സവാള ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് കിട്ടുകയില്ല. പക്ഷേ ചെറിയ ഉള്ളി ഉപയോഗിച്ച് ഈ രീതിയിൽ ഒരു തീയൽ തയ്യാറാക്കി കഴിയുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു തീയലാണ്. തീയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞ് 1 ദിവസം കഴിയുമ്പോഴാണ് ശരിക്കും അതിൻ്റെ രുചി കൂടുന്നത്. ഇരിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടുന്ന ഒരു കറിയാണ് തീയൽ എന്ന് പറയുന്നത്. മാത്രമല്ല പണ്ടുകാലങ്ങളിലൊക്കെ നമ്മുടെ അമ്മമാർ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് 2-3 ദിവസത്തേക്ക് കേടാകാതെ ഇരിക്കാൻ പറ്റുന്ന തരത്തിലാണ് അവർ തയ്യാറാക്കിയിരുന്നത്. അങ്ങനെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് തീയൽ. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. ഇത്രയും പോരാ, നല്ല ഡാർക്ക് ബ്രൗൺ കളറിൽ ഒട്ടും തന്നെ കരിയാതെ കിട്ടണം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക, കൈ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടത് കിട്ടുക. ഞാനിതിലേക്ക് ഒരല്പം മാത്രം 1 ടീസ്പൂണോളം മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാകും.
ഇപ്പൊ നമ്മുടെ തേങ്ങ കുറച്ചുകൂടി ഒന്ന് ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്, ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ഇനി ചേർത്ത് നന്നായിട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് തേങ്ങയോടൊപ്പം മൂപ്പിച്ചെടുക്കാം. ഇപ്പൊ ദാ നമ്മുടെ തേങ്ങ നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ഈ ഒരു പാകത്തിനാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് കാസ്റ്റേണിന്റെ കടായി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന്റെ കളറൊക്കെ മാറി കരിഞ്ഞു പോകാൻ സാധ്യതയാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ നമ്മൾ തേങ്ങ വറുത്തതിന്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറിയാൽ മാത്രം മതിയാകും. ഫുള്ളായിട്ട് തണുക്കേണ്ട ആവശ്യമില്ല. ചെറു ചൂടോടുകൂടി നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരക്കണം. നമ്മൾ ഒതന്റിക് ആയിട്ടുള്ള രീതിയിൽ തീയൽ തയ്യാറാക്കുന്ന സമയത്ത് പണ്ടൊക്കെ അമ്മിക്കല്ലിൽ വെച്ചിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തിരുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാറില്ല. വെള്ളം ചേർക്കാതെ തേങ്ങയിലുള്ള സ്വതസിദ്ധമായ വെളിച്ചെണ്ണയുടെ അംശം കൊണ്ട് തന്നെ നല്ല ഫൈൻ ആയിട്ട് ഇത് അരച്ചെടുക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് മിക്സിയിലും അങ്ങനെ തന്നെ അരച്ചെടുക്കാൻ പറ്റും. ചില തേങ്ങയൊക്കെ നമ്മൾ ഇതുപോലെ വറുത്തെടുത്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒട്ടും തന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി വെള്ളം ചേർത്തു എന്ന് വെച്ചാൽ ഒട്ടും പേടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കറി മോശമായി പോവുകയൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് വെള്ളത്തിന് പകരമായിട്ട് ഇത് വെളിച്ചെണ്ണ ചേർത്തും അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പൊ ഞാൻ ആദ്യം തന്നെ മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പൊ ഞാനിത് മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സ്മൂത്താണ്, പക്ഷെ ഒരുപാട് തിന്നായിട്ടോ അല്ലെങ്കിൽ ലിക്വിഡ് ആയിട്ടല്ല ഇരിക്കുന്നത്. ഈ ഒരു കുഴഞ്ഞ പരുവത്തിനാണ്. നമ്മൾ തീയൽ തയ്യാറാക്കുന്ന സമയത്ത് എപ്പോഴും നല്ല തിക്കായിട്ടുള്ള ഒന്നാണ് ഉള്ളിത്തീയൽ. അപ്പൊ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസ് ആക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് മതിയാകും. ഞാനിത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ വീണ്ടും ആ കടായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കടായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ചേർക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ചെറിയുള്ളിയുടെ അളവ് എന്ന് പറയുന്നത് അര കിലോയാണ്. അര കിലോ ചെറിയുള്ളി ഞാനിവിടെ രണ്ട് പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ ഉള്ളി മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇതുപോലുള്ള ചെറിയ ഉള്ളികളൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് അരിഞ്ഞ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇതുപോലെ മുഴുവനായിട്ട് ഇടാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അര കിലോ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കടായി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നെടുകെ പിളർന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പതാ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് അതിന്റെ അല്ലികളൊക്കെ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു പാകത്തിനായി കഴിഞ്ഞു കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഇനി നമുക്കിതിലേക്ക് തീയലിന് ആവശ്യമായ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള വാളംപുളി ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്തായിരുന്നു. അതിനുശേഷം നന്നായിട്ട് കൈ ഉപയോഗിച്ച് നേരടി പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. ഏകദേശം ഒരു കപ്പാണ് ഇതിന്റെ അളവ്. ഈ ഒരു കപ്പ് പുളിവെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പുളിവെള്ളത്തിൽ കിടന്ന് നമ്മുടെ ഉള്ളി കുറച്ചുകൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോഴാണ് നമുക്ക് ഉള്ളിത്തീയൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ളിയിലേക്കൊക്കെ ശരിക്കും ആ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കുക. ഇത് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിത്തീയല നല്ല കട്ടിയായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. ഇനി ഇരിക്കും തോറും ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ നല്ല തിളച്ച ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ പുളി വേണമെങ്കിലും ഈ ഒരു സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് അല്പം കുറവാണ്. അപ്പം ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണൽ ആണ്. ചില സ്ഥലങ്ങളിലൊക്കെ തീയലിൽ കായത്തിന്റെ പൊടി ചേർക്കാറില്ല, പക്ഷെ ഞാൻ സാധാരണ തയ്യാറാക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം കായം ചേർക്കാറുണ്ട്. നമ്മുടെ പുളിയും എരിവും മധുരവും എല്ലാം കൂടെ ചേർന്ന് വരുന്ന നല്ല ഒരു വറുത്തരച്ച തേങ്ങയുടെ ടേസ്റ്റ് ഒക്കെ ആയിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റ് ആണ് ഈ ഒരു ഉള്ളി തീയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ഫൈനലായിട്ട് ഒരല്പം ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. അതും തികച്ചും ഓപ്ഷണൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഒരല്പം ശർക്കര ചേർത്താൽ മതി. നമ്മുടെ കറി ഒരു 5 മിനിറ്റോളം നന്നായിട്ട് തിളച്ച് ഇതിന്റെ മുകളിൽ ഇങ്ങനെ എണ്ണ ഇപ്പൊ ചെറുതായിട്ട് ഇതുപോലെ തെളിഞ്ഞു വരുന്നുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് കറി തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ദാ നന്നായിട്ട് അതിന്റെ ചാറൊക്കെ കുറുകി അതിന്റെ മുകളിൽ ഇതുപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്നവരെ നന്നായിട്ട് ആ എണ്ണ തെളിഞ്ഞു കാണുന്നത് വരെ നമുക്കത് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പൊ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ എണ്ണ മുകളിൽ തെളിഞ്ഞു വരില്ല. കറി ഓഫ് ചെയ്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇളക്കാതെ ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പോൾ അതിന്റെ മുകളിൽ ഇങ്ങനെ നിറച്ച് എണ്ണ തെളിഞ്ഞു വരും. അത് നമ്മൾ തേങ്ങ അരച്ചെടുത്ത അരപ്പിൽ നിന്ന് ഊറി വരുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് ദിവസമൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നമ്മുടെ ഉള്ളി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളി തീയൽ ഇരുന്ന് ഒരു ദിവസം കഴിയുമ്പോഴാണ് നല്ല ടേസ്റ്റി ആകുന്നത്. കുറച്ചുകൂടി അതിലേക്ക് നമ്മുടെ ഉപ്പും പുളിയും മസാലയും മധുരവും എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. 2 ദിവസത്തേക്കൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു ഓണസദ്യ വിഭവവുമായി നാളെ 3:30 കാണാം. ബൈ ബൈ.